السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وصحبه الفائزين برضا الله. أما بعد، الصلاة والسلام عليك يا سيدنا يا رسول الله صلى الله عليه وسلم، يا سيدنا يا حبيب الله صلى الله عليه وسلم، يا سيدنا يا خير خلق الله صلى الله عليه وسلم. خذ بأيدينا قلت حيلتنا، أدركنا أعيتنا أنظرنا يا رسول الله صلى الله عليه وسلم. يا أكرم الثقلين، يا كنز الورى، جد لي بجودك وارضني برضاك. يا سيد السادات، جئتك قاصدا أرجو رضاك وأحتمي بحماك. فمبلغ العلم فيه أنه بشر وأنه خير خلق الله كلهم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ബഹുമാനമുള്ള പണ്ഡിത മഹത്തുക്കൾ, ഒരുമിച്ചുകൂടിയ സഹോദര സഹോദരിമാറും, ഈ വൈകിയ സമയത്ത് കാര്യമായി ഒന്നും സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. സദസ്സിന്റെ ആവശ്യമായ മണിക്കൂറുകൾ നീണ്ട നസീഹത്ത് നേരത്തെ ബഹുമാനപ്പെട്ട റഫീഖ് സാദി ദേലമ്പാടി ഉസ്താദ് അവറുകൾ നൽകിയിട്ടുണ്ട്. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ഒരുമിച്ച് കൂടിയത് ഇവിടെ നടക്കുന്ന ദഫുറാ ദ്വീപിന്റെ 53-ാമത്തെ വാർഷിക ദിവസത്തിലാണ് ഒരുമിച്ച് കൂടിയത്. അൽഹംദുലില്ലാ, ഈ മജ്ലിസിൽ ധാരാളം ആളുകൾ പല വിവിധ കാര്യങ്ങൾ പറഞ്ഞ് മജ്ലിസിൽ സദഖയും സംഭാവനയും നൽകി പല രൂപേണ സഹായിച്ച് സഹകരിച്ച് എത്തിപ്പെട്ട പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരുണ്ട്. ദ്വാരിക്കാൻ പറഞ്ഞ പരിസരക്കാരും ഗൾഫ് നാട്ടിലെ പ്രവാസികൾ ഉൾപ്പെടെ മജ്ലിസിനോട് സഹായിച്ചവർ എല്ലാവർക്കും അർഹമായ പ്രതിഫലം നീ നൽകണം റഹ്മാനെ. ഇൻഷാല്ലാ, ഒരു കുറഞ്ഞ ദിക്റും സ്വലാത്തും ഇസ്തിഗ്ഫാറും ചൊല്ലി അള്ളാഹുവിനോട് നമുക്ക് ചെയ്തു പിരിയണം. ഒരുപാട് ആള് വിവിധ കാര്യങ്ങൾ പറഞ്ഞു, ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു ചെയ്യുമാറാവട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്തഗ്ഫിറുല്ലാഹിൽ അളീം. അസ്തഗ്ഫിറുല്ലാഹിൽ അളീം. അസ്തഗ്ഫിറുല്ലാഹിൽ അളീം. അസ്തഗ്ഫിറുല്ലാഹിൽ അളീം. അസ്തഗ്ഫിറുല്ലാഹിൽ അളീം. أستغفر الله العظيم. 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 أستغفر الله العظيم القديم الكريم الرحيم الذي لا إله إلا هو الحي القيوم. جددوا إيمانكم ونفروا قلوبكم بقوله لا إله إلا الله. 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 لا إله إلا الله.
لا إله إلا الله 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 محمد رسول الله صلى الله عليه وسلم يا حي يا قيوم يا حي يا قيوم يا حي يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا حي يا قيوم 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 برحمتك نستغيث يا الله اللهم صل على محمد يا ربي صل عليه وسلم اللهم اللهم صل على محمد يا ربي صل عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم اللهم صل على محمد اللهم صل على محمد يا ربي صل عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم صل على جميع الأنبياء والمرسل والحمد لله رب العالمين الله ويجعل مجلسنا يتكلم رحمن ദുആക്ക് ഇജാബത്തുള്ള മജ്ലിസ് ഹൈനി ഖബൂലാക്കണം റഹ്മാനെ ഇൻഷാല്ലാഹ് ബർക്കം പോകണം ഒരുപാട് ആളുകളും വിവിധ ഉദ്ദേശങ്ങൾ പറഞ്ഞ് ഈ മജ്ലിസിൽ സഹായിച്ച് സഹകരിച്ച് സംഭാവന നൽകി എത്തിപ്പെട്ട പ്രിയപ്പെട്ട സഹോദര സഹോദരിമാർ ഉസ്താദന്മാർ ഉൾപ്പെടെ അള്ളാഹു വഴി ഞങ്ങളെ കബൂലാക്കി തരണം റഹ്മാനെ ആര് ഇതിനോട് സഹായിച്ച് സഹകരിച്ചോ എല്ലാവരെയും നീ ഏറ്റെടുക്കണം റഹ്മാനെ ഇൻഷാല്ലാഹ് ദുആ കഴിഞ്ഞ് അല്പസമയം ഞാൻ ഇവിടെ ഉണ്ടായി ഉള്ള സമയത്ത് നിങ്ങൾക്ക് നല്ല സ്വതക്ക നിങ്ങൾ നൽകണം ഈ ദുആന്റെ മുമ്പ് തന്നെ നല്ലൊരു സ്വതക്ക നിങ്ങളെ കൽബിൽ നിയത്തി കരുതിയാൽ മതി അള്ളാഹു നമ്മളെ മജ്ലിസ് ഖബൂൽ ചെയ്യുമാറാവട്ടെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ الذي أنعم علينا وهدانا إلى دين الإسلام الحمد يوافي نعمه ويكافه مزيدا يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك فلك الحمد حتى ترضى الله اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد كما صليت وسلمت وباركت على سيدنا إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد الصلاة والسلام عليك يا سيدنا يا رسول الله يا سيدنا يا حبيب الله يا سيدنا يا خير خلق الله
صلى الله عليه وسلم خذ بأيدينا قلت حيلتنا أدركنا يا رسول الله صلى الله عليه وسلم أعذنا يا رسول الله صلى الله عليه وسلم انظرنا يا رسول الله صلى الله عليه وسلم الله عليه وسلم يا كريم يا الله يا رحمن يا الله يا رحيم يا الله يا ملك يا الله يا قدوس يا الله يا سلام يا الله يا مؤمن يا الله يا مهيمن يا الله يا عزيز يا الله يا جبار يا الله يا قهار يا الله يا منتقم يا الله يا مالك الملك يا الله يا ذا الجلال والإكرام يا الله ارحم الراحمايا الملك الجبار يا الله نند فضل கொண்டு رحمت للعالمين باب سيدنا اشرف الخلق محمد رسول الله صلى الله عليه وسلم தங்கள شرف கொண்டு ஈ பாதிரா സമയத்து நட்ட பாதிரா സമയத்து ஒருமிச்சு கூடிய இவிடத்தை ഈ വാർഷിക മജ്ലിസ് എല്ലാ അർത്ഥത്തിലും ഞങ്ങളിൽ നിന്ന് നീ കബൂലാക്കണം റഹ്മാനെ ഈ മജ്ലിസിനെ ഏറ്റെടുക്കണം അല്ലാഹ് ദുആക്ക് ഇജാബത്തുള്ള മജ്ലിസ് ആയി സ്വീകരിക്കണം റഹ്മാനെ ഞങ്ങൾ ഉയർത്തിയ കൈകളെ ഹൈബാക്കാതെ നീ കബൂലാക്കി തരണം റഹ്മാനെ മജ്ലിസിൽ വെച്ച് ഒരുപാട് ഇസ്തിഗ്ഫാറുകൾ പറഞ്ഞിട്ടുണ്ട് ജീവിതത്തിൽ പറഞ്ഞ ഇസ്തിഗ്ഫാറുകൾ കാരണം ഇന്ന് വരെ സംഭവിച്ച ചെറുതും വലുതും രഹസ്യവും പരസ്യവുമായ സകല തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്കും പ്രത്യേകിച്ച് ഇന്ന് ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയ സഹോദര സഹോദരിമാര് ദുആ കൊണ്ട് പറഞ്ഞ നാട്ടിലും പരിസരത്തും ഗൾഫ് നാട്ടിലെ പ്രവാസികൾ ഉൾപ്പെടെ ലോകമെമ്പാടുമുള്ള ഇഷ്ടജനങ്ങൾ മുഅ്മിൻ മുഅ്മിനാത്തുകൾ അവരുടെയും ഞങ്ങളുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ മാപ്പാക്കണം അല്ലാ ദോഷികളായി നീ ഞങ്ങളെ ശിക്ഷിക്കല്ല റഹ്മാനെ ഞങ്ങളെ തെറ്റുകുറ്റങ്ങൾ കാരണം ദുനിയാവിലും ആഖിറത്തിലും നീ പരാജയപ്പെടുത്തല്ല അല്ലാ തെറ്റ് കാരണം ദുനിയാവിലും ആഖിറത്തിലും വഷളാക്കല്ല റഹ്മാനെ റബ്ബനാ ളലംന അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണം റഹ്മാനെ ഈ മജ്ലിസിൽ വെച്ച് ഞങ്ങൾ ധാരാളം തഹ്ലീലുകൾ പറഞ്ഞ് ഞങ്ങളിൽ നിന്ന് മൗത്തായി പോയ ആലിമീങ്ങൾ സാധാതുക്കൾ ഉലമാക്കൾ ഉമറാക്കൾ സാധാരണക്കാർ പ്രിയപ്പെട്ട മാതാപിതാക്കൾ അടുത്ത് മറ്റുമായി കൺ മറഞ്ഞു പോയ ഒരുപാട് ഖബറാളികൾ ഞങ്ങളിലും പറയപ്പെട്ടവരിലുമുണ്ട് അവരെ ഖബറിലേക്ക് ചൊല്ലിയ ദിക്റിന്റെ സവാബുകൾ എത്തിക്കണം അല്ലാ ഈ മജ്ലിസൊക്കെ അവരെ ഖബറിലേക്ക് ഒരു നേരം പോക്കാക്കി നീ കാണിക്കണം റഹ്മാനെ അവരെ ഞങ്ങളൊക്കെ സ്വർഗീയ ലോകത്തെ ഉപ്പാപ്പ അജ്മലുൽ ഖൽഖ് സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൂടെ നീ ഒരുമിച്ച് കൂട്ടണം റഹ്മാനെ ഈ മജ്ലിസിൽ ചൊല്ലിയ സ്വലാത്തുകൾ സലാമുകൾ ജീവിതത്തിൽ പറഞ്ഞ സകല സ്വലാത്തുകളും സലാമുകളും നിന്റെ ഹബീബ് ഞങ്ങളെ നേതാവ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹളറത്തിൽ എത്തിക്കണേ അല്ലാ തങ്ങളെ ഇഷ്ടവക്കുന്ന അഷഖികളായി തങ്ങളെ മഹബത്ത് വെക്കുന്ന മുഹബ്ബീങ്ങളായി ഞങ്ങളെ ഓരോരുത്തരെയും നീ ഏറ്റെടുക്കണം റഹ്മാനെ ഞങ്ങൾക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായസ് നൽകണേ അല്ലാ പെട്ടെന്നുള്ള അപകടങ്ങളെ അപകട മരണങ്ങളിൽ നിന്ന് സലാമത്താക്കണേ അല്ലാ സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾ മിസ്കീൻമാരായ ഞങ്ങൾ ഒരുമിച്ച് കൂടിയ സകല ആളുകളും രാപ്പകലില്ലാതെ യാത്രക്കാരാണ് ഉറപ്പേ ഒരു അപകടത്തിലും നീ പെടുത്തല്ലോ അപകട മരണങ്ങളിൽ പെടുത്തല്ലോ നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണം റഹ്മാനെ അർഹമു റഹീമായ അൽ മലികുൽ ജബ്ബാറായ അല്ലാഹു ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയവർ സദഖ നൽകിയവർ സംഭാവന നൽകിയവർ മജ്ലിസ് ോട് സഹായിച്ച് സഹകരിച്ച് സ്നേഹിച്ച് എത്തിപ്പെട്ടവർ ഉൾപ്പെടെ എല്ലാവരുടെ സകല നീ പൂർത്തിയാക്കണേ അല്ല ആവശ്യങ്ങളൊക്കെ നീ വീട്ടിൽ തരണേ അല്ല കാര്യങ്ങളൊക്കെ നീ എളുപ്പത്തിലാക്കണേ അല്ല ദുനിയാവിലും ആഹരത്തിലും വിജയം നൽകണം റബ്ബേ ഞങ്ങളാരും വീട്ടിലും നീ പരാജയപ്പെടുത്തല്ല അല്ല ആര് ഞങ്ങളെ കൈവെടിഞ്ഞാലും റബ്ബാകുന്ന നീ ഞങ്ങളെ കൈവെടിയല്ല അല്ലാ ആരാരുമില്ലാത്ത ഖബറാകുന്ന ഇരുട്ടറയിൽ നീ ഞങ്ങൾക്ക് തുണയാകണം റഹ്മാനെ
ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയവരിലും ദുആ കൊണ്ട് പറഞ്ഞവരിലും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരിലൊക്കെ നിരവധി രോഗങ്ങളാൽ കഷ്ടം പറഞ്ഞ് പ്രയാസം പറഞ്ഞ് ദുആ കൊണ്ട് പറഞ്ഞവരുൾപ്പെടെ എല്ലാ രോഗങ്ങളും നീ സുഖപ്പെടുത്തണം റഹ്മാനെ. റബ്ബേ, മാരകമായ ക്യാൻസർ ഉൾപ്പെടെ ഇന്ന് വലിയ രോഗങ്ങൾ പിടിപെട്ട കാലഘട്ടവും സാഹചര്യവുമാണ്. നീ ഞങ്ങളെയും ഞങ്ങളോട് ബന്ധപ്പെട്ട സകല ആളുകളെയും നീ കാക്കണം റഹ്മാനെ. അത്തരം ക്യാൻസർ ട്യൂമർ ഉൾപ്പെടെ നിരവധി രോഗങ്ങളാൽ, മാരക രോഗങ്ങളാൽ പരിചയപ്പെട്ട രോഗികൾ ഈ മജ്ലിസിലും പറയപ്പെട്ടവരിലും ദുആ കൊണ്ട് പറഞ്ഞവരിലും ഹോസ്പിറ്റലുകളിലും ഡോക്ടർമാരെ ചികിത്സയിലും അല്ലാതെ വീടുകളിലൊക്കെ കഴിയുന്ന രോഗികൾക്ക് ഈ വാർഷിക മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് ഉപ്പാപ്പ അജ്മൽ ഖൽഖ് സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഷറഫ് കൊണ്ട് നീ പൂർണ്ണ ആഫിയത്ത് നൽകണം റഹ്മാനെ. നീ ഷാഫിയാണ് അല്ലാ, നീ കാഫിയാണ് റബ്ബേ, ശിഫാഇന്റെ ഔദാര്യം പൂർണ്ണ സുഖം നൽകണം റഹ്മാനെ. നിരവധി ആളുകൾ, ചെറിയ കുട്ടികൾ ഉൾപ്പെടെ, ചെറുപ്പക്കാർ ചെറുപ്പക്കാരികൾ പ്രായമുള്ളവർ ഉൾപ്പെടെ വിവിധ ആളുകൾ ശരീരത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ ക്യാൻസർ പിടിപെട്ട് പ്രയാസം പറഞ്ഞ രോഗികളുണ്ട്. വയറ്റില്, അന്നനാളത്തില്, ബ്രസ്റ്റില്, സ്വകാര്യ അവയവങ്ങൾക്ക് വരെ ക്യാൻസർ പിടിപെട്ട് മൂത്രമൊഴിക്കുമ്പോ രക്തമൊഴുകുന്ന രോഗികൾ ഉൾപ്പെടെ ദുആ കൊണ്ട് പറഞ്ഞവരിലുണ്ട്. ആഫിയത്താക്കണം റഹ്മാനെ. അങ്ങനെ എത്രയോ സഹോദരി സ്ഥലത്തിന്റെ ക്യാൻസർ പിടിപെട്ട് ഒരു ഭാഗം മുറിച്ചു മാറ്റി മറ്റേ ഭാഗത്തേക്ക് തുടർന്ന് അതും മുറിച്ചു മാറ്റാൻ വൈദ്യലോകം വിധി പറഞ്ഞ് പ്രയാസം പറഞ്ഞ രോഗികൾ ദുആ കൊണ്ട് പറഞ്ഞവരിൽ പല സ്ഥലങ്ങളിൽ ചൊല്ലുമ്പോഴും പ്രത്യേകിച്ച് 10,000 സംഗമിക്കുന്ന കുഞ്ചിനും സലാത്ത് ബയഹാറിൽ ഉൾപ്പെടെ ആത്മീയ ഞങ്ങളെ സദസ്സുകളിലൊക്കെ നിരവധി രോഗികൾ മറ്റുള്ള എല്ലാ പ്രയാസങ്ങളും സഹിച്ച് വിഷമിച്ച് വൈദ്യരോഗം കൈയിച്ചിട്ടും ഇനി സുഖപ്പെടൂല എന്ന രോഗികളെ പറ്റി എത്രയോ ഡോക്ടർമാർ വിധി പറഞ്ഞിട്ടും സ്വലാത്ത് മജ്ലിസുകൾ മാത്രം ആശ്രയിച്ച് എത്തിപ്പെട്ട പ്രിയപ്പെട്ട രോഗികൾ ഉൾപ്പെടെ ആഫിയത്താക്കണം റഹ്മാനെ. ഷാഫിയാണ് അല്ലാ, കാഫിയാണ് അല്ലാ, ഷിഫാഇന്റെ ഔദാര്യമാണ് റബ്ബേ, പൂർണ്ണ ആഫിയത്ത് നൽകണം റഹ്മാനെ. എത്രയോ ആളുകൾ വിവിധ രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾ, കണ്ണിന് കാഴ്ചയില്ലാത്തവർ, കാതിന് കേൾവിയില്ലാത്തവർ, നാവ് കൊണ്ട് സംസാരിക്കാൻ കഴിയാത്തവര്, അങ്ങനെ നടക്കാൻ പറ്റാത്ത, അപകടം പറ്റിയിട്ട് ഒരു ഭാഗം കുയഞ്ഞവര്, മറുഭാഗം തളർന്നവര്, സൈഡ് എഫക്ട് വന്നവര്, നീ ആഫിയത്താക്കണേ അല്ലാ. നടക്കാത്തവരെ നടത്തണം റഹ്മാനെ, മന്ദബുദ്ധി ഉള്ളവരെ ശരിപ്പെടുത്തണം റഹ്മാനെ. ബുദ്ധിക്ക് തകരാറ് കൊണ്ടിരിക്കുന്ന സഹോദര സഹോദരിമാരുണ്ട്, ആഫിയത്ത് നൽകണം റഹ്മാനെ. അങ്ങനെ ശ്വാസം മുട്ടുകൊണ്ട് വിഷമം പറഞ്ഞ് പ്രത്യേകം ദുആ കൊണ്ട് പറഞ്ഞവര് ഈ മജ്ലിസിലും പറയപ്പെട്ടവരിലും സകല ശ്വാസം മുട്ടുകളും നീ സുഖപ്പെടുത്തണം റഹ്മാനെ. അലർജി സുഖപ്പെടുത്തണം അല്ലാ. അലർജി കാരണം തലവേദന, ചുമയും, ചൊറിച്ചിലും, ജലദോഷം ഉൾപ്പെടെ വിഷമിക്കുന്നവർക്ക് ആഫിയത്ത് കൊടുക്കണേ അല്ലാ. ആസ്മ സുഖപ്പെടുത്തണം അല്ലാ. അർശിച്ച് പൈൽസിന്റെ രോഗം ആഫിയത്താക്കണേ അല്ലാ. തൈരോയിഡ് സുഖപ്പെടുത്തണം അല്ലാ. സോറിയാസിസ് സുഖപ്പെടുത്തണം അല്ലാ. വെരിക്കോസിസ് സുഖപ്പെടുത്തണം അല്ലാ. വെള്ളപ്പാട് സുഖപ്പെടുത്തണം അല്ലാ. HIV സുഖപ്പെടുത്തണം അല്ലാ. ഭ്രാന്ത് സുഖപ്പെടുത്തണം അല്ലാ. മാനസിക രോഗം കൊണ്ട് പ്രയാസപ്പെട്ട ധാരാളം രോഗികളുണ്ട്, സഹോദര സഹോദരിമാരുണ്ട്. സകല പൈശാചിക ശക്തികളിൽ നിന്നും നീ ആഫിയത്ത് നൽകണം റഹ്മാനെ. സിഹ്ർ ശൈത്താനശ്ശറിൽപ്പെട്ട് പ്രയാസപ്പെട്ട് വിഷമിക്കുന്ന രോഗികൾ ഉൾപ്പെടെ എല്ലാ സിഹ്റുകളും നീ ബാത്തിലാക്കണേ അല്ലാ. സിഹ്ർ കൊണ്ട് ഞങ്ങളെ ദറസ് മുടക്കല്ല അല്ലാ. ദീനീയ ദൈവത്തിന് പ്രയാസപ്പെടുത്തല്ല അല്ലാ. ഞങ്ങൾ ആരെയും രോഗികളാക്കല്ല അല്ലാ. കുട്ടികളെ കല്യാണത്തിന് മുടക്കം വരുത്തല്ല റബ്ബേ. ബിസിനസ്സിന് തകർച്ചയാക്കല്ല അല്ലാ. കുടുംബത്തിൽ ഇൽഫത്ത് കുറക്കല്ല അല്ലാ. അങ്ങനെ അങ്ങനെ ആരില്ലെങ്കിലും ഞങ്ങൾ പറയപ്പെട്ടവരിലും വേണ്ടപ്പെട്ടവരിലൊക്കെ സിഹ്ർ കൊണ്ടോ ഷൈത്താന ഷർറ് കൊണ്ടോ ഐനുകളെ കൊണ്ടൊക്കെ പ്രയാസപ്പെടുന്നെങ്കിൽ ഇവിടുത്തെ ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് ഉപ്പാപ്പ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഷറഫ് കൊണ്ട് ഈ മജ്ലിസിൽ വെച്ച് സകല സിഹ്റുകളും നീ ബാധ്യനാക്കണം റഹ്മാനെ. സകല ഷൈത്താന്മാരും നശിപ്പിക്കണേ അല്ലാ. സകല കണ്ണേറുകളും നശിപ്പിക്കണം റഹ്മാനെ. ഭാര്യ ഭർത്താക്കന്മാര്, മാതാപിതാക്കൾ, നാടുകൾ, കുടുംബങ്ങൾക്കിടയിലൊക്കെ സിഹ്ർ ഷൈത്താന ഷർറു കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ
യോജിപ്പിലാക്കണേ അല്ലാ, ഇൽഫത്തിലാക്കണേ അല്ലാ, സുൽഹിലാക്കണം ബ്രഹ്മാനെ. കല്യാണത്തിന്റെ പ്രായമെത്തിയ സഹോദര സഹോദരിമാരുണ്ട്, നീ ഇൽഫത്തിലാക്കണം. നീ അവരുടെ ഹൈറായ ലായിക്കായ ഇണകളെ നൽകണം ബ്രഹ്മാനെ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ, ഓപ്രസം പോലത്തെ പ്രസവങ്ങളിൽ നിന്ന് രോഗങ്ങളിൽ നിന്ന് നീ സലാമത്താക്കണേ അല്ലാ. വർഷങ്ങളായി കല്യാണം കഴിച്ച് കുട്ടികളില്ലാതെ വിഷമം പറഞ്ഞ് ഈ മജ്ലിസിലും ദുആ കൊണ്ട് പറഞ്ഞവരിലും നീ ഹൈറായ മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളെ ഉള്ള മക്കളെ നീ നന്നാക്കി തരണം ബ്രഹ്മാനെ. സ്വാലിഹീങ്ങളാക്കണേ അല്ലാ, അവർക്ക് ആവശ്യത്തിനുള്ള ഇൽമും ഹിക്മത്തും ബുദ്ധിയും നൽകണം റബ്ബേ. മക്കളുടെ പഠനത്തിലും പരീക്ഷയിലും നീ വലിയ ബറക്കത്ത് നൽകണം ബ്രഹ്മാനെ. അടുത്ത മാർച്ച് മുതൽക്കൊക്കെ കുട്ടികളെ സ്കൂളുകളിലൊക്കെ പരീക്ഷ നടക്കാൻ SSLC തായും മുകളിലൊക്കെ ഡിഗ്രി ഉൾപ്പെടെ കുട്ടികൾക്ക് എക്സാം നടക്കാനുള്ള സമയമാണ്. കുട്ടികൾക്കൊക്കെ പഠനത്തിൽ വലിയ ബറക്കത്ത് കൊടുത്ത് പരീക്ഷകളിൽ ഉന്നത വിജയം നൽകണേ അല്ലാ. അത് കാരണം ഞങ്ങളുടെ മക്കളാരെയും നീ ഹൈബാക്കല്ല അല്ലാ, വഷളാക്കല്ല അല്ലാ, പ്രയാസപ്പെടുത്തല്ല റബ്ബേ. ഞങ്ങളെ മക്കളൊക്കെ നല്ല അതപുള്ള സുന്നി മക്കളാക്കണം ബ്രഹ്മാനെ. അർഹമുർ റഹീമാ റബ്ബേ, കൽബുകളൊക്കെ തുഹാറത്തിലാക്കണം. കിബ്റു ഹസദരിയ ഉജ്ബനി ഫക് ഷഹവത്തു വലാത, സകല ദുഷിച്ച സ്വഭാവങ്ങളും ചിന്തകളും മാനിതരണം ബ്രഹ്മാനെ. ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്കും ഞങ്ങൾക്ക് നൽകിയ മുഴുവത്തിനും ബർക്കത്ത് നിലനിർത്തണം ബ്രഹ്മാനെ. ഞങ്ങൾക്ക് ഞങ്ങളെ മക്കള്, ഭാര്യ, ഭർത്താക്കന്മാര്, മാതാപിതാക്കൾ, ഉസ്താദന്മാര്, ശിഷ്യന്മാര്, ശരീക്കന്മാര്, നാട്ടുകാര്, കൂട്ടുകാര്, കുടുംബക്കാര്, സ്നേഹികൾ, ഇവിടെ ഒരുമിച്ച് കൂടിയ സഹോദര സഹോദരിമാര്, ലൈവ് ശ്രദ്ധിക്കുന്ന പരിസരക്കാര്, ഗൾഫ് നാട്ടിലെ പ്രവാസികൾ ഉൾപ്പെടെ ആരെല്ലാമുണ്ടോ എല്ലാവർക്കും നീ ബർക്കത്ത് നൽകണം ബ്രഹ്മാനെ. ഞങ്ങളെ വീട്ടില്, പറമ്പില്, കൃഷിയില്, ജോലിയില്, സ്ഥാപനത്തില്, മജ്ലിസില്, ദറസില് ഉൾപ്പെടെ എല്ലാത്തിലും ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. അർഹമുർ റഹീമായ അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാ, കടങ്ങളെ കൊണ്ട് വിഷമിക്കുന്ന ധാരാളം ആളുകൾ ഞങ്ങളിലും പറയപ്പെട്ടവരിലും ഗൾഫ് നാട്ടിലെ പ്രവാസികൾ ഉൾപ്പെടെ നീ കടങ്ങൾ കൂടാ. ഈ മജ്ലിസിനെ ഖൈറിന്റെ റഹ്മാനെ, കടക്കാരായി ഞങ്ങളെ വഷളാക്കല്ല അല്ലാ, ഐബാക്കല്ല അല്ലാ. കടമുണ്ടായിരിക്കാം, മറ്റൊരാളോട് യാചിക്കേണ്ട, ഗതികേട് നീ വരുത്തല്ല അല്ലാ. എല്ലാ കടങ്ങളും വീട്ടി തരണേ അല്ലാ. കടക്കാരായി ഞങ്ങളെ മൗത്താക്കല്ല റബ്ബേ. എല്ലാ കടവാടകളും കടങ്ങളും ബാധ്യതകളൊക്കെ കൊടുത്തതിന്റെ ശേഷം ഞങ്ങൾക്ക് കണക്കാക്കിയ സമയം മജല് അവധി എത്തുമ്പോ ഹൈറായ സമയത്ത് ഹൈറായ സ്ഥലത്ത് വെച്ച് റഹ്മത്തിന്റെ മലക്കുകളെ സ്വീകരണത്തോടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് ആഖിബത്ത് നന്നായി ഉസ്നുൽ ഖാതിമയിൽ സുഉൽ ഖാതിമയിലൊന്നും പെടാതെ, ശൈത്താന ഷർറിൽ പെടാതെ, വുളൂലും ദിക്റിലും സ്വലാത്തിലും ഇസ്തിഗ്ഫാറുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന നല്ലൊരു സമയം അവസാന ശ്വാസം അടങ്ങുമ്പോൾ ഉപ്പാപ്പ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഷറഫാക്കപ്പെട്ട വജ്ഹ് കണ്ട് തബസ്സുമിൽ പുഞ്ചിരിയിൽ പിരിയാൻ ഈ മജ്ലിസിനെ ഖബൂലാക്കി തരണം റഹ്മാനെ. യഖ്ദത്തിലും മനാമിലും പല പ്രാവശ്യം തങ്ങളെ കാണിക്കണേ അല്ലാ. മദീനയിൽ പോകാൻ ഉദ്ദേശിച്ചവരുണ്ട്, ഹജ്ജ് ഉംറക്കും ഉദ്ദേശിച്ചവരുണ്ട്, എല്ലാം നീ പൂർത്തിയാക്കണം റഹ്മാനെ. അർഹമുർ റഹീമായ അൽ മലിക്കുൽ ജബ്ബാറായ റബ്ബേ, ഈ പരിപാടിക്ക് വേണ്ടി സഹായിച്ച് സഹകരിച്ച നാട്ടുകാരി, കമ്മിറ്റി ഭാരവാഹികൾ, അങ്ങനെ ഇവിടുത്തെ ചെറുപ്പക്കാര്, ഉസ്താദന്മാര്, ഒരുമിച്ച് കൂടിയ സഹോദര സഹോദരിമാര്, ഇതിനോട് സഹായിച്ച പ്രവാസികൾ ഉൾപ്പെടെ ആരെല്ലാം ഉണ്ടോ എല്ലാവരെയും നീ ഏറ്റെടുക്കണം റഹ്മാനെ. ربنا عليك توكلنا وإليك أنبنا وإليك المصير حسبنا الله ونعم الوكيل نعم المولى ونعم النصير. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله عليه وسلم سيدنا محمد وعلى آله وصحبه أجمعين والحمد لله رب العالمين.